മണിപ്പൂർ കലാപത്തിനെതിരെ എൽ ഡി എഫിന്റെ സംസ്ഥാന വ്യാപക ക്യാമ്പയിന് തുടക്കമായി. സേവ് മണിപ്പൂർ എന്ന പേരിലാണ് പരിപാടി. ആലപ്പുഴയിലെ പ്രതിഷേധ പരിപാടിയിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്തു. മണിപ്പൂരിലെ സംഭവങ്ങൾ ഒറ്റപ്പെട്ടതല്ലെന്നും ഗുജറാത്തിന്റെ തുടർച്ചയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. എന്തുകൊണ്ടാണ് മണിപ്പൂർ ഇങ്ങനെ കത്തുന്നത്? എന്തുകൊണ്ടാണ് ഗുജറാത്ത് മുമ്പ് കത്തിയത്? ഇനിയും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളെ കത്തിക്കാൻ പശ്ചാത്തലമൊരുങ്ങുന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യയിൽ എവിടെയും നടത്താം ഇത്. ഒരു സംസ്ഥാനം ഒഴിയാതെ എവിടെയും ഫാസിസ്റ്റുകൾ അജണ്ട വെച്ച് പ്ലാൻ ചെയ്താൽ ഇതുപോലുള്ള കലാപമോ ഇതിൻ്റെ അപ്പുറത്തെ കലാപമോ ഇന്ത്യയിലുടനീളം ഉണ്ടാവാം. ബി ജെ പിയും ആർ എസ് എസും സ്പോൺസർ ചെയ്യുന്ന പരിപാടിയാണ് മണിപ്പൂർ കലാപമെന്ന് എൽ ഡി എഫ് കൺവീനർ ഇ പി ജയരാജൻ. മയക്കുമരുന്നിൻ്റെയും പോപ്പി കൃഷിയുടെയും ആധിപത്യം കൈയാളാൻ മണിപ്പൂരിലെ ബി ജെ പി ശ്രമിക്കുന്നു. ആർ എസ് എസ് ആണ് ആളുകളെ ആക്രമിക്കുന്നതെന്നും ഇ പി ജയരാജൻ ആരോപിച്ചു. ഈ കലാപം ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി ആർ എസ് എസ് നയിക്കുന്ന ബി ജെ പി സ്പോൺസർ ചെയ്ത സൃഷ്ടിച്ച ഒരു കലാപമാണ്. മിസോറാമിലൊക്കെ ഒരു പ്രധാനപ്പെട്ട ആഹാരം പോപ്പിയാണ്. ഈ പോപ്പി കൃഷിയെയും മയക്കുമരുന്നിൻ്റെയും ശൃംഖല മുഴുവൻ ആധിപത്യം ചെലുത്തിയെടുക്കാൻ മണിപ്പൂരിലെ ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ് മഹൻ സിംഗ് ഗവൺമെൻറ് ചില നിയമങ്ങൾ ഉണ്ടാക്കാൻ പുറപ്പെട്ടു.